കുട്ടികൾ. ഇവർ ഒന്നിച്ച് കുടുംബം പൂക്കുറ്റികൾ. ഒന്നല്ല രണ്ടല്ല മൂന്നാണ് കുട്ടികൾ. ഇവർ ഒന്നിച്ച് കുടുംബം പൂക്കുറ്റികൾ. അങ്ങനെ ഞാൻ ശ്രദ്ധിച്ചില്ല റസിയ. അതന്നെയാണ് എന്റെ കുഴപ്പം, ഒന്നും ശ്രദ്ധിക്കൂല. ഒരു കാര്യം ഞാൻ പറഞ്ഞു, ഇവിടെ ഞാൻ കൊറേ സാധനങ്ങൾ ഇതുപോലെ സൂക്ഷിച്ച് വളർത്തുന്നുണ്ട്, അതിനൊന്നും നശിപ്പിക്കാൻ പറ്റൂല. എന്ത് പരിപാടി കാണിച്ചാ എനിക്ക് കണ്ണിലും തന്നെ മത്തയാണ്, അത് കണ്ടൂടെ. അയ്യോ ഞാൻ മനഃപൂർവ്വമല്ല, ഞാൻ അങ്ങനെ ശ്രദ്ധിച്ചില്ല. ഇതൊന്ന് കത്തിച്ചിട്ട് പോവാന്ന് വിചാരിച്ചു. പിന്നെ എന്താ ശ്രദ്ധിക്കണേ ഇവിടെ, എന്താണ് ശ്രദ്ധിക്കണേ? ഇതിപ്പോ ഇവിടെ താമസിക്കാൻ സമ്മതിച്ചു വെച്ചിട്ട് നിങ്ങളുടെ ശ്രദ്ധ കുറവുകൊണ്ട് എന്റെ സാധനങ്ങളൊക്കെ നശിപ്പിക്കാന്നൊന്നും ആരും അങ്ങനെ വിചാരിക്കൊന്നും വേണ്ട. അന്നോടുള്ള സ്നേഹക്കുറവുകൊണ്ട് പറയൊന്നല്ല, എന്തെങ്കിലും പറഞ്ഞാ പിന്നെ കരഞ്ഞു കാണിച്ചാ മതിയല്ലോ. ഒന്നും പറയാനും പാടില്ല ഇവിടെ, ആരോടൊന്നും ചോദിക്കാൻ വേണ്ട, പറയുകയും വേണ്ട, ഇഷ്ടമുള്ളതൊക്കെ കാണിക്ക. താമസിക്കാൻ സമ്മതിച്ച പറഞ്ഞാ മതി, എന്റെ സാധനങ്ങളൊക്കെ നശിപ്പിക്കാൻ ഞാൻ സമ്മതിക്കില്ല. അതന്നെ അപ്പുറത്ത് മുഴുവൻ വാഴത്തൈയാണ്, അതാണ് ഞാൻ ഇവിടെ കൊണ്ടുവന്ന് കത്തിച്ചത്. ഇവിടെ ഇതാണെങ്കിൽ അവിടെ വാഴയാണെങ്കിൽ പിന്നെ വേറെ എത്ര സ്ഥലം ഒഴിഞ്ഞു കിടക്കുന്നത്? എവിടെയെങ്കിലും ഇട്ട് കത്തിച്ചോടാ നിനക്ക്? ഏട്ടാ ഏട്ടനും കൂടെ എന്റെ മേത്തേക്ക് കയറരുത് കേട്ടോ, ഇവിടെ ഈ നന്നായിട്ട് മുട്ടിട്ട് കൊണ്ടുവന്ന് കത്തിക്കാൻ പറ്റും എനിക്ക്. എന്തടി ഇവിടെ കത്തിച്ചാ, അത് വാരി കളഞ്ഞാ പോരെ, ആരാ ചോദിക്കണ്? ചേട്ടൻ അങ്ങനെ പറഞ്ഞാ മതി. അപ്പൊ ഒരു റസിയ ഇവിടെ മുറ്റത്തോട്ട് വന്നാണോ കത്തിക്കണേന്ന് ചോദിച്ചോട്ട്. ഇതിപ്പോ ഒന്നും രണ്ടും തവണയല്ല, കൊറേ തവണെ എന്നെ കുത്തി കുത്തി റസിയ സംസാരിക്കണം. അത് നിനക്ക് തോന്നണതാണ്. ഇതൊക്കെ ഈ നിസ്സാര കാര്യമില്ല, ഇത് ഇത് കൂടെ കേട്ട് പുറത്തുകൊണ്ട് വിടണ്ടേ? ഇത് അത്ര നിസ്സാര കാര്യമൊന്നുമില്ല, എനിക്ക് കുറച്ച് നാണവുമാരും അഭിമാനവും ഒക്കെ ഉണ്ട്. എനിക്കതില്ലാന്ന് പറയണത്? നിനക്കതില്ല, അതാണ് ഞാൻ ഇത് അനുഭവിക്കണത്. അതെ, ഇത് ഈ നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടി വെറുതെ വളക്കടിക്കാൻ നിക്കണ്ടെട്ടെ മല്ലികെ. ഇതിപ്പോ ഇവിടെ ആവുമ്പോ ഒരു കുഴപ്പമില്ല, സുഖമായിട്ട് ഇവിടെ താമസിക്കാം. വാടകയും കൊടുക്കണ്ട, ഒന്നും കൊടുക്കണ്ട. കേട്ടാ, നമുക്ക് വേറൊരു വാടക വീട് എടുത്ത് മാറാനേ. എന്താ നീ പറയണത്? അതിന് വാടക കൊടുക്കണ്ടടി. ജീവിതകാലം മുഴുവൻ ഇവിടെ താമസിക്കാനാണോ നിങ്ങൾ? ജീവിതകാലം മുഴുവനല്ല, ഒരു താളം വരട്ടെ, എന്തെങ്കിലും പൈസ എന്തെങ്കിലും കയ്യിൽ വരട്ടെ, അപ്പൊ നമുക്ക് വേറെ ഏതെങ്കിലും വീട് നോക്കാം. ഇപ്പൊ നിങ്ങൾക്ക് കുറച്ച് വർക്കൊക്കെ ഉണ്ടല്ലോ, നമുക്ക് അങ്ങോട്ട് മാറാനേ. എനിക്കൊരു സ്വസ്ഥതയില്ല, നമുക്കൊരു ചെറിയ വാടക വീടായാലും മതി കേട്ടോ, നമുക്ക് മാറാനേ. നോക്കണന്ന വേഗം ആയിക്കോട്ടെ കേട്ടോ, എനിക്ക് ഇനി അധികം നാൾ ഇവിടെ പിടിച്ചേക്കാൻ പറ്റുമെന്ന് തോന്നല്ല. നിങ്ങക്ക് പറ്റുമെങ്കിൽ ചെയ്യ, അല്ലെങ്കിൽ ഞാൻ എവിടേക്കെങ്കിലും ഇറങ്ങിപ്പോ. ഈ പറയണ കാര്യങ്ങളൊക്കെ ശരിയാണ്. ഇപ്പൊ നീ ഉദ്ദേശിക്കണ പോലത്തെ ഒരു വൃത്തിയുള്ള വീട് കിട്ടണമെങ്കിൽ
ഏറ്റവും ചുരുങ്ങിയത് ഒരു 8000 രൂപ മാസം വാടക കൊടുക്കും. 5 രൂപക്കൊന്നും വൃത്തിയുള്ള വീടൊന്നും കിട്ടൂല. ഇപ്പൊ ഹിന്ദിക്കാര് വന്ന് കേറിയാക്കണോണ്ട് വാടക വീട് കിട്ടാനില്ല. 5 രൂപക്കുള്ള വീട്ടിലേക്ക് പോയി താമസിക്കട്ടെ നല്ല ഇജ്ജ്. ഇപ്പൊ എന്റെ ആ റൂമിൽ തന്നെ താമസിക്കാൻ അത് പോരാട്ടോ. ഇത് കണക്കാക്കണം. ഒരു 5 രൂപ ഒരു 8 രൂപ നിനക്ക് മാസം വാടക. എന്താ പറഞ്ഞു? 8 രൂപ വാടക കൊടുക്കാൻ നിന്റെ അടുത്ത് കൃത്യമായിട്ട് ഉണ്ടാവോ? 8 രൂപ എന്നും പണിക്ക് പോണം. ഞാനാ അവനവനോട് പറ, എന്നോട് പറഞ്ഞിട്ട് എന്താ കാര്യം? അതേ അല്ല, പണിക്ക് പോണം എന്നുള്ള കാര്യം സത്യാണ്. പക്ഷെ ഇജ്ജിപ്പോ അതുകൊണ്ട് എന്താ ഉദ്ദേശിച്ചത്? ഈ 8 രൂപ വാടക കൊടുക്കാൻ ഇവൻ കൃത്യമായിട്ട് ഉണ്ടാക്കുമെങ്കിൽ നമുക്കൊരു ചെറിയ വീട് കണ്ടുപിടിച്ചിട്ട് അത് വാങ്ങാ സ്വന്തമായിട്ട്, ലോൺ എടുത്തിട്ട്. ലോണിന്റെ കാര്യമൊന്നും മിണ്ടാണ്ടിരുന്ന നീ. എടാ ചങ്ങായി, ഈ ചങ്ങായിയുടെ വീടും കൂടി ചത്തയായി നിൽക്കുന്ന ആൾക്കാർക്ക് ലോൺ കൊടുക്കോ? എന്റെ പരിക്ക് ഇപ്പൊ ഇവന്റെ പേരിൽ ഒന്നുമില്ലല്ലോ. ഇവൻ ഭവനരഹിതനാണ്. അങ്ങനെയുള്ളവർക്ക് ചെറിയ പലിശക്ക് സർക്കാർ ലോൺ കൊടുക്കണ്ട. 8 ലക്ഷം രൂപ വരെ കിട്ടും. നമ്മടെ സുഖിലും ഫൈസലൊക്കെ എടുത്തതല്ലേ. എടാ ലോൺ അത് ശരിയാവില്ല. അത് തിരിച്ചടക്കാനൊന്നും ഇല്ലെങ്കിൽ പിന്നെ അത് വലിയ പ്രശ്നമാണ്. എടാ ചങ്ങായി, തിരിച്ചടക്കാൻ പറഞ്ഞ ഇജ്ജിപ്പോ ഈ അവൻ പറഞ്ഞു വന്ന എന്താ വെച്ചാ, 8 രൂപ ഇജ്ജിപ്പോ വാടക കൊടുക്കാന്ന് വിചാരിക്ക. വേണല്ലോ, എവിടെ പോയിട്ട് വാടക കൊടുക്കൂലേ? വാടക കൊടുക്കണ്ടേ? അപ്പൊ വാടക കൊടുക്കണക്കായി ഈ ലോണിൽ കടക്കണിച്ചാൽ ഒരു 5-8 രൂപയുടെ ഒരു തരക്കേടില്ലാത്ത ഒരു ചെറിയ വീടൊക്കെ കിട്ടൂലേ? ഇതിരി ഉള്ളിലായിക്കോട്ടെ, ഒരു 5-8 രൂപയുടെ ഒരു വീട് കിട്ടിയാല് ഈ 8000 രൂപ നേരെ ബാങ്കിലാ കൊണ്ടുപോയി അടച്ചാൽ എന്റെ മുതലിലേക്കാ പോണത്. അതുമല്ല, ഇപ്പൊ 5-6 മാസം കഴിയുമ്പോ നമ്മുടെ സ്ഥല കച്ചവടം നടന്നു വെക്ക്. നമുക്ക് ഇവന്റെ വീട് തിരിച്ചെടുക്കുകയും ചെയ്യാം. അതാർക്കെങ്കിലും വാടക കൊടുത്തൂടെ? പിന്നെ സുഖായില്ലേ? അത് നല്ല ഐഡിയ കേട്ടോ. എന്റെ അഭിപ്രായത്തിൽ അത് തരക്കണില്ല. നല്ല ഐഡിയ, ആലോചിക്കേണ്ട കാര്യമാണ്. ഒരുപാട് സംവിധാനങ്ങളുണ്ട്, നമ്മൾ ഇതൊക്കെ ഒന്ന് ഉപയോഗിക്കാഞ്ഞിട്ടാണ്. അല്ല, ഇതിപ്പോ കിട്ടാൻ എന്താ മാർഗം? നമ്മുടെ അജിത്ത് ഇല്ലേ, ലോണൊക്കെ റെഡി ആയി കൊടുക്കണം. അവനെ നാളെ നമുക്ക് ബാങ്കിൽ പോയി കാണാം. സാറെ, അജിത്ത് പറഞ്ഞിട്ട് വന്നതാണ്. അജിത്തിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് വാസുട്ടി എന്റെ ഫ്രണ്ടാണ്. പുള്ളിക്ക് ഒരു വീടും സ്ഥലവും വാങ്ങുന്നതിന് വേണ്ടിട്ടേ ഒരു ലോണിനെ കുറിച്ചൊന്ന് സംസാരിക്കാം. പറഞ്ഞായിരുന്നു. അത് എന്താണ്, എങ്ങനെയാണ്, എന്താ പരിപാടി, എന്താ ഉദ്ദേശിക്കുന്നത്? ഒരു വീട് കണ്ടുവച്ചിട്ടുണ്ട് സാറേ. ഒരു 3 സെന്റ് സ്ഥലവും അതിനകത്തൊരു ചെറിയ വീടും. ഒരു ചെറിയ പഴയ വീടാണ്. പക്ഷെ അപ്പൊ അത് ഒരു 12 ലക്ഷം രൂപ അതിന് ഏകദേശം വരും. 12 ലക്ഷം? അതെ, കുഴപ്പമില്ല. പക്ഷെ 12 ലക്ഷം മുഴുവനും നമുക്ക് തരാൻ പറ്റത്തില്ല. നമുക്ക് അതിനൊരു റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ ഉണ്ടല്ലോ. 90% തരാം, ബാക്കി നിങ്ങൾ കയ്യിൽ നിന്ന് തന്നെ എടുക്കണം. അതേ പറ്റുള്ളൂ നമുക്ക്. എല്ലായിടത്തും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. ഇപ്പൊ ഈ നമ്മള് കണ്ടുവച്ചിരുന്ന വീടേ ഒരു 10-15 വർഷത്തിനുള്ളിൽ അത് രജിസ്ട്രേഷൻ ചെയ്യണം. എന്നാലേ ഈ വിലക്ക് കിട്ടുള്ളൂ. സ്ഥലപ്പോ ഞാൻ താമസിക്കുന്ന വീടിന്റെ അവിടുന്ന് ഒരു 1.5 കിലോമീറ്റർ കൂടെ മാറിയിട്ടാണ്, അത്രേ ഉള്ളൂ. സാറേ, വർക്ക്ഷോപ്പ് ഇല്ലേ, ഓട്ടോറിക്ഷ വർക്ക്ഷോപ്പ്, പുള്ളിയുടെ വർക്ക്ഷോപ്പിന്റെ തൊട്ടടുത്ത വീട്. നല്ല സ്ഥലമാണല്ലോ അല്ലേ? വല്ല കായലിന്റെയും കടലിന്റെ ഒന്നും ഇതൊന്നും അടുത്തൊന്നും അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ. അത് എന്താ ചെയ്യണേ ഇപ്പൊ? ഞാന് പിന്നെ ഈ മരപ്പണിയാണ്. അപ്പൊ അത് ഇപ്പൊ എപ്പോഴും പണിയൊന്നും ഉണ്ടാവില്ല. കോൺട്രാക്ടറാണ് പുള്ളി, കാർപ്പന്റർ കോൺട്രാക്ടറാണ്. അപ്പൊ ഒരു 5-10 പണിക്കാരുണ്ട്. പുള്ളി മേസരിയാണ്, നല്ല വർക്കുണ്ട്. 12 രൂപയാണ് നമുക്ക് വേണ്ടത്. എന്ത് ഐഡന്റിറ്റി പ്രൂഫ് പോലെ കൊണ്ടുവന്നു സാറെ? ആധാറിന്റെ എത്ര രൂപ തിരിച്ചടവ് വരും സാറ്? അത് പറയാം, പറയാം. നമുക്ക് നോക്കട്ടെ. ഇതേ, നിങ്ങള് വേറെ ഏതെങ്കിലും ബാങ്കിൽ ലോൺ എടുത്തിട്ടുണ്ടോ? ബാങ്കിൽ നിന്ന് ഒരു ബാങ്കിൽ നിന്ന് ലോൺ എടുത്തതിന്റെ നിങ്ങൾക്ക് ജപ്തി വന്ന് കിടക്കുവാണ്. നിങ്ങളപ്പൊ എങ്ങനെ ഇവിടെ അടയ്ക്കണേ? ഇതെന്ത്? ഇത് അതൊന്നും പറഞ്ഞില്ലായിരുന്നു അജിത്തിനോടൊന്നും പറഞ്ഞില്ല. അയ്യോ അയ്യോ, അങ്ങനെയല്ല. ഇത് നമ്മക്കിപ്പോ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ജോലി പോകുന്ന പരിപാടിയാണ് ഇത്. നിങ്ങൾക്ക് തന്നു കഴിഞ്ഞാൽ അതേ ഇത് കൊണ്ട് ഒരു സ്ഥലത്തൊന്നും കിട്ടത്തില്ല നിങ്ങൾക്ക്.
ലോണ് നിങ്ങൾക്ക് ഒരു ബാങ്കിൽ നിന്നും കിട്ടത്തില്ല. നിങ്ങൾ അടച്ച എടുത്ത ബാങ്കിൽ മുഴുവൻ തുക അടച്ചെങ്കിൽ മാത്രമേ കിട്ടുള്ളൂ. അതുപോലെ അത് നടപടിയിലായിരിക്കുക, നടപടിക്ക് വന്നിരിക്കുക. അത് ജപ്തി നടപടി വരാൻ സാധ്യതയുണ്ട്. വീടിന്റെ പറഞ്ഞു പോയല്ലോ സാറേ. അല്ല, അതിപ്പോ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ മണി പോകും. ഇപ്പൊ ഞാനിത് ഇത് നോക്കാണ്ട് നിൽക്കുന്നത് എന്റെ മണി പോകൂല്ലേ? നമ്മളെന്ത് ചെയ്യാൻ പറ്റും? ഞാനിത് ഇത് ഞാൻ ഇത് പറയാൻ താമസ പറയുന്നില്ല. എല്ലാ കാര്യങ്ങളും കാണും. നിങ്ങൾ എടുത്തിട്ടുണ്ടല്ലേ? അപ്പൊ പിന്നെ അത് ഇതൊക്കെ ഉണ്ടല്ലോ. എല്ലാവരും ഇവിടെ വരുമല്ല. നമ്മൾ ഇതൊക്കെ വെച്ചോണ്ടല്ലേ ഇരിക്കണത്. ഈ നിങ്ങളുടെ ആധാർ കാർഡ് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ സകല ഭൂമിശാസ്ത്രവും ചരിത്രവും എല്ലാം ഇതിനകത്ത് വരും. കൊടുത്തതും മേടിച്ചതും എല്ലാം നമ്മളെ കുഴപ്പത്തിലാക്കരുത്. അതുകൊണ്ട് വേഗം പൊക്കോ നമുക്ക് ഇവിടെ. നീയല്ലേ പറഞ്ഞു നമ്മളോട് ചെല്ലുമ്പഴക്കന്നെ മാനേജർ പൈസ തരുമെന്ന്? ഞാനറിഞ്ഞ കമ്പ്യൂട്ടർ തുറക്കുമ്പോ അജിതെ എടാ, നമ്മള് പറഞ്ഞ പോലെയല്ല കാര്യങ്ങള്. ഞങ്ങൾ അവിടെ ചെന്ന് കാര്യം പറഞ്ഞപ്പോ തന്നെ പുള്ളി ഗംഭീര സ്വീകരണം ഒന്ന് വാ ഇരിക്ക, 12 ലക്ഷം രൂപയല്ലേ, അതിനെന്താ കുഴപ്പം എന്നൊക്കെ പറഞ്ഞ് വിവരങ്ങളൊക്കെ ചോദിച്ചു തരാന്നും പറഞ്ഞു. ഇവന്റെ ആധാർ കാർഡ് മേടിച്ചിട്ട് പുള്ളി കമ്പ്യൂട്ടറിൽ ഇങ്ങനെ വാസൂട്ടിന്ന് അടിക്കാൻ വാന്നടിച്ചപ്പോ തന്നെ ഇവന്റെ ഫുൾ ഹിസ്റ്ററിയും കാണ് വന്ന്. അതിലെന്തോ ഇവന് കൊടുക്കല്ലേ, ഇവന് കൊടുക്കല്ലേ എന്ന് പറഞ്ഞ എന്തോ എഴുതി കാണിച്ചെന്നോണ്. പിന്നെ കാര്യം പറയണ്ടേ, അവന് ഇവിടെ മനസ്സിലാവും. ആ പുള്ളി പറഞ്ഞ തരാൻ പറ്റില്ല. നീക്ക് എന്തെന്ന് ധരിച്ചാൽ ഈ ബാങ്ക് പൂട്ടിക്കാനാണോ എന്നെ ജയിലിലാക്കാനാണോ? നടക്കൂലെന്നാ പറയണം. അതെന്താ സംഭവിച്ചത്? അങ്ങനെ അതെന്ന് പറഞ്ഞ ഇവന്റെ ഡോക്യുമെന്റ് വെച്ചിട്ട് ഞങ്ങൾ ഒരു ബിസിനസിന് വേണ്ടിട്ട് ലോൺ എടുത്തിട്ടുണ്ടായി മുമ്പ്. അത് കൃത്യമായിട്ട് അടക്കാൻ പറ്റാതെ ജപ്തിയായി. അതിന്റെ സിബില് കാണിക്കണ്ടെന്ന്. ഓ, സിബില് കിടപ്പുണ്ടല്ലേ. ആ സിബിൽ ഉണ്ടെങ്കിൽ കിട്ടില്ല. അത് നമ്മളിനി എന്ത് ചെയ്യാനും പറ്റില്ല. അത് ഈ നാഷണലൈസ്ഡ് ബാങ്കിൽ മാത്രമേ ഉള്ളൂ പ്രശ്നം. നമുക്കൊരു കാര്യം പ്രൈവറ്റ് പോകും. പ്രൈവറ്റ് ആകുമ്പോൾ സിബില് പ്രശ്നമില്ല. പലിശ ഇച്ചിരി കൂടും, അതാ കുഴപ്പം. അതിന് പ്രശ്നമുണ്ട്. ഒരു പ്രോസസ്സിംഗ് ഫീക്ക് ഒരു 10,000 രൂപ 12 അല്ലേ നിങ്ങൾ എടുക്കുന്നത്? 12 ഒരു 10,000 രൂപ പ്രോസസ്സിംഗ് ഫീ കെട്ടേണ്ടി വരും ആദ്യം. അയ്യോ, 10,000 ഉറുപ്പിക്ക് ഇപ്പൊ കേട്ടു കൊടുക്കണത്. 12 ലക്ഷം രൂപ കിട്ടല്ലേ. പിന്നെ 10,000 രൂപ ഇന്ന് തന്നെ ഒപ്പിച്ച് നിന്റെ അടുത്ത് കൊണ്ടു തരാം. നീ അതൊന്നും ഒരു 5-10 ദിവസത്തിനുള്ളിൽ അവന് റെഡിയാക്കി കൊടുക്കണം. നീ ആ പൈസ ഒന്ന് റെഡിയാക്കി കൊണ്ടുതാ. ഞാൻ ബാക്കി കാര്യങ്ങളെല്ലാം മറ്റേ നെറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തിട്ട് ബാക്കി എല്ലാം ഫില്ല് ചെയ്തിട്ട് നാളെ തന്നെ വീട്ടിൽ കൊണ്ടുവരാം. എന്ത് പറയുന്നു? ഓ, ആയിക്കോട്ടെ. അത് നല്ല കാര്യമാണ്. എന്താണ് അറിയോ, ഇപ്പൊ ലോണ് കിട്ടി, ലോൺ അടക്കേണ്ടി വന്നാല് വാസുട്ടിയായിട്ട് എങ്ങനെ പാട്ടും പാടി നടക്കൂല? പണിക്ക് പോണോ? ഓടെ പോയി തന്നെ അടിച്ചിട്ട് വിടണം. അപ്പൊ ലോൺ അടഞ്ഞു പോവുകയും ചെയ്യൂ, നമുക്ക് സ്വന്തമായിട്ട് ഒരു മുതലുമാവും. നല്ല കാര്യം. അപ്പൊ അങ്ങനെ ഇതിപ്പോ സംസാരിച്ച് വെച്ചിട്ടോ ഏകദേശം? അപ്പൊ ഈ ഏജന്റ് എന്ത് പറഞ്ഞാല് ഓൺലൈൻ വഴി അത് ശരിയാക്കാം. പക്ഷെ അതിന് എന്താ ഒരു പ്രോസസ്സിംഗ് സംഖ്യ പറഞ്ഞിട്ട് എന്തൊരു ഒരു ഇതുണ്ട് ഇത്ര. അതിനെന്തൊരു 10,000 രൂപ വേണം. ആ 10,000 രൂപയ്ക്ക് എന്താ ചെയ്യുക എന്നുള്ളൊരു ഇതാണ് ഇപ്പോ. അപ്പൊ അതിപ്പോ ജോസുട്രയുടെ അടുത്ത് വെച്ചപ്പോ അവന്റെ അടുത്തും ഇല്ല, പിന്നെ വാസുട്രയിലും ഇല്ല, പിന്നെ പിന്നെയും ഇല്ലല്ലോ. 10,000 രൂപ അത് കിട്ടി കഴിഞ്ഞാൽ അപ്പൊ തന്നെ ലോൺ ശരിയാക്കി അത് വീട് കിട്ടും. വേറൊന്നുമില്ല. ഇത് വീട് കണ്ടു വെച്ചാൽ നമ്മള് പണിയൊന്നും വേണ്ടല്ലോ. വീട് കണ്ടു വെച്ചിട്ടുള്ള വീടാണ്. ഈ കായ കൊടുത്തു ഉടനെ പേപ്പർ വർക്ക് നടത്തും. അപ്പൊ തന്നെ ലോൺ പാസ്സായി. ആ കായ കൊണ്ട് കൊടുക്കാൻ വീട് പിടിക്കും. ഒരാച്ചുള്ള പരിപാടി ഈ 10,000 രൂപ ഇവിടുന്ന് കിട്ടാന്നുള്ളത് ആ ഒരു ഇടങ്ങളിലാണ് ഇപ്പൊ ഞാൻ. നിങ്ങൾക്കൊരു സംഭവം അറിയോ? ഇന്നലെ അവിടെ ഒരു കാര്യം ഉണ്ടായി. എന്ത്? ഇന്നലെ മല്ലിക അവിടെ കൊണ്ടുവന്ന് എന്തൊക്കെയോ ചപ്പും ചവറൊക്കെ കത്തിക്കാനായിട്ട് തുടങ്ങി. അപ്പൊ എന്റെ സീതപ്പഴത്തിന്റെ ചെടീന്റെ ചോട്ടില് ഞാൻ പറഞ്ഞത് നടക്കൂല എന്ന് പറഞ്ഞു. സത്യം പറഞ്ഞ ഞാൻ അത് മനപ്പുറം പറഞ്ഞത് അവളോട്. എന്തിനാ ഇവരെന്തറിയോ, സ്വന്തമായിട്ട് ഒരു തീരുമാനം എടുക്കൂല. നമ്മളിങ്ങനെ പുറകെ നിന്ന് ഇങ്ങനെ ഉണ്ടണോ? അതാകത്തിൽ വാസുട്ടി അല്ലെങ്കിലും ഭയങ്കര അരസനാണ്. ഒരു കാര്യം ചെയ്യില്ല. എന്റെ മാരൊന്നല്ല അത് നോക്കിയിട്ട് കാര്യമില്ല. അത് ഇപ്പൊ ഒരു ഞാൻ പറഞ്ഞപ്പോ തന്നെ എന്ത് അവര് അതൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. അജ്ജ അങ്ങനെ വഴക്ക് കൂടിയെന്നോ വഴക്ക് പറഞ്ഞോ അങ്ങനെ ഒന്നും അവര് പറഞ്ഞിട്ടില്ല. ഓരോ മുന്നിൽ ഞാൻ ഇച്ചിരി ദുഷ്ടത്തി ആയാലോ, ഓര് നല്ലൊരു തീരുമാനം എടുത്തില്ലേ? അതാണ് അതിജ് പറഞ്ഞോണ്ടന്നെ. അല്ലെങ്കിൽ ആ ചൂട് ഉണ്ടാവൂല. അതാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ അത് നല്ല തീരുമാനം തന്നെയാണ്. എന്തായാലും തീരുമാനം നന്നായി. 10,000 രൂപയില്ലാണ്ട് ഇപ്പൊ ഒന്നും നടക്കൂല. തീരുമാനം 10,000 രൂപ ഇവിടെ കൊറച്ച് പൈസ ഇരിക്കണുണ്ട്.
ഇവിടെ ആ പുറകിലെ ആസ്ബറ്റോസ് ഷീറ്റ് ഇല്ലേ, അതില് തേങ്ങ വീണ് അത് പൊട്ടി, ആ പൊട്ടിട്ട് ഇപ്പൊ മഴ പെയ്തിട്ടുണ്ടെങ്കിൽ അത് ചോരും. അപ്പൊ അതൊന്ന് നന്നാക്കാൻ വേണ്ടിട്ട് ഞാൻ കുറച്ച് പൈസ ഇവിടെ എടുത്ത് വെച്ച് അല്ല, നിങ്ങളോട് ഒരു കാര്യം ഞാൻ പറയാം, നിങ്ങൾ അനാവശ്യമായിട്ട് കൊറേ പൈസ എന്റെ തിരുമറി നടത്തുമല്ലോ, അപ്പോഴാണ് എനിക്ക് ദേഷ്യം വരാ. ഇമ്മാരി ആവശ്യമുള്ള കാര്യങ്ങൾക്ക് നമ്മള് മനസ്സറിഞ്ഞ് കൊടുക്കണം എന്നാണ് എന്റെ വാപ്പ എന്നെ പഠിപ്പിച്ചേക്കണേ. അവരോട് അത് പറയാം, നമുക്ക് പരസ്യ തരാന്ന് പറഞ്ഞു 10,000. അത് പറയരുത്, എനിക്ക് പാരെ സർട്ടിഫിക്കറ്റ് ഒന്നും വേണ്ടേ, എനിക്ക് ആരുടെ സർട്ടിഫിക്കറ്റും വേണ്ട. നമ്മള് ചെയ്യണതൊന്നും മറ്റുള്ളവർ അറിയരുത്, പടച്ചം കാണുന്നുണ്ടല്ലോ അത് മതി. നിങ്ങള് പോയിട്ട് പറയും 10,000 rupees കഷ്ടപ്പെടണ്ട, പക്ഷെ ലോണൊക്കെ കൃത്യമായിട്ട് അടച്ച് വേഗം വീട്ടിലേക്ക് മാറണം എന്ന് പറയണം. അപ്പൊ 10,000 rupees തരും എന്നുള്ള ഒരു ഇതില് പറയാം. എന്താണ് നിങ്ങക്ക് സംശയം? എന്താണ് സംശയം? എന്റെ ഇത് കിട്ടിയാ പിന്നെ കുഴപ്പമില്ല, തരി ഞാൻ പറ്റി പൈസ എടുത്തു. എന്നാ ശരി, ഇതല്ല ഈ ലോകത്തുള്ള സകല പച്ചക്കറി ഞാൻ അറിയുന്നു. പട്ടിക്ക് നമ്മുടെ ബാങ്കിൽ ലോൺ ഉണ്ട്, പട്ടിക്കും പൂച്ചക്കൊന്നും വേണ്ട, ആദ്യം ഇവനൊന്ന് കയറി കിടക്കട്ടെ. അതാണ് ആദ്യം വേണ്ടത്. വാസുട്ടേ, വാസുട്ടേ, ആ ബാങ്കിൽ നിന്ന് അജിത്ത് വന്നിട്ടുണ്ട്. വാ സാറേ, നമസ്കാരം. നമുക്ക് അതിരിക്കാം, വേണ്ട നമുക്ക് പുറത്തിരിക്കാം. അല്ല അതിരിക്കാതെ, അല്ല അവിടെ ഇരിക്കാം. അതെയോ? അതിരിക്കും സാർ, നമുക്ക് പുതിയ വീടൊക്കെ മേടിച്ചിട്ട്. അസോട്ടെ, ഇതാണ് ഞാൻ പറഞ്ഞ മറ്റേ ഓൺലൈൻ ബാങ്കിന്റെ PRO. നമുക്ക് ഇന്നലെ നിങ്ങൾ 10,000 rupees പെട്ടെന്ന് അടച്ചുകൊണ്ട് നമുക്ക് എല്ലാം റെഡിയാക്കാൻ പറ്റും. പെട്ടെന്ന് നിങ്ങളുടെ ആപ്ലിക്കേഷൻ എല്ലാം ഡൗൺലോഡ് ചെയ്തു. നമുക്ക് ഇനി ചെയ്യേണ്ടത് വെച്ചാൽ നിങ്ങളെ കുറച്ച് ഫില്ലപ്പ് ചെയ്യണം, കുറച്ച് കാര്യങ്ങളോട് അറിയണം ഫില്ല്. ഇവിടെ നിങ്ങളുടെ ആധാർ കാർഡ്, ഐഡി കാർഡ്. ആധാർ ഉണ്ട്, പക്ഷേ വേറെ കുഴപ്പമുണ്ട് സാറേ. അതിലാ വാസൂട്ടി എന്നുള്ള വിലേശം തെളിച്ച കമ്മിയുണ്ട്, ആ സൂട്ടി ഇപ്പൊ കിട്ടുന്നുള്ളൂ. ശരിക്കും വായിക്കാം, പേരില്ലെന്ന് കാര്യമില്ല, നമ്പർ ഉണ്ടല്ലോ. നമ്പറുണ്ട്, നമ്പറുണ്ട്. അത് മതി, ഞാൻ വോട്ടർ ഐഡി അത് വേണ്ടല്ലോ. അത് പിന്നെ ഫോട്ടോ ഒരു തെളിച്ചില്ലേ, അതെ നിങ്ങളല്ലേ. ശരിയായിട്ടുള്ള എന്തെങ്കിലും ഉണ്ടോ? എല്ലാം ഒന്ന് ശരിയാക്കാൻ വേണ്ടിട്ടാണ് നമ്മൾ ഈ ലോൺ അറേഞ്ച് ചെയ്യുന്നത്. പിന്നെ അജിത്തേ, ഇത് മുഴുവൻ ചോദിച്ച് എഴുതിയെടുത്ത് കഴിഞ്ഞിട്ട് അവസാനം സിബിൽ ഉണ്ടെന്ന് പറയും. അല്ല, ഈ ബാങ്കിൽ അങ്ങനെ ഒരു പ്രശ്നം വരില്ല, സിബിലിന്റെ പ്രശ്നം. അത് അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ ഞാൻ അറേഞ്ച് ചെയ്തോളാം, അത് നിങ്ങൾ നോക്കണ്ട, അത് കാര്യം നോക്കണം. മല്ലികേ, സുന്ദരനായിട്ടുണ്ടല്ലോ. നമ്പർ എഴുതണം. വീടാണോ വസ്തുവാണോ ജോലിയാണോ എന്താണ്? സത്യം പറഞ്ഞാ എനിക്ക് സ്വന്തമായിട്ട് ഒന്നുമില്ല സാറ്, ഞാൻ പണിക്ക് കൊണ്ടുപോണ ലേശം ഉളിയും പിന്നെ ഒരു കൊട്ടുപൊടി അങ്ങനെയൊക്കെയുള്ള ഐറ്റങ്ങൾ മാത്രമേ ഉള്ളൂ. അതെ, കാർപ്പന്ററാണ് പുള്ളി, കാർപ്പന്റർ കോൺട്രാക്ടറാണ്. അത് കുഴപ്പമില്ല, എന്നാ നമുക്ക് ഒരു കാര്യം ചെയ്യാം, സ്വന്തം ജാമ്യം ചെയ്യാം. സ്വന്തം ജാമ്യം നിങ്ങൾ തന്നെ? ഞാൻ തന്നെ ജാമ്യം. ജാമ്യം ചെയ്യാൻ കുഴപ്പമില്ല, അത് മതി. അതായത് നിങ്ങളെ ഈ ഹാർട്ട്, കിഡ്നി, ലിവർ അങ്ങനെ വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലല്ലോ? എന്താ കുഴപ്പമില്ല, ലിവറിന് എന്തായാലും ചെറിയൊരു തകരാറ് കാണും. എന്താ പുള്ളി ചെറുത് അടിക്കണം, നമുക്കേ ഡോക്ടർ കൊണ്ടുവന്ന് ചെക്കപ്പ് ചെയ്ത് ഫുൾ സർട്ടിഫിക്കറ്റ് വരും, പിന്നെ അതിനുശേഷം നമ്മള് പ്രൊസീജിയർ വരുള്ളൂ ലോണിന്റെ. അല്ല, നമ്മള് കാര്യം പറയണോ? പിന്നെ ആ ജാമ്യം വെക്കുമ്പോ കൊളാട്രൽ സെക്യൂരിറ്റി എന്ന സംഭവം ഉണ്ട്, അത് ചെയ്യണം. ഗ്യാരണ്ടറായിട്ട് ഒരാളെ വെക്കണം. നിങ്ങൾക്ക് ലോൺ അടച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാല് ഗ്യാരണ്ടറായിട്ട് ഒരാളാണ്, ആരാ വെക്കുന്നത്? അത് അമ്മ വെക്കാലോ. അമ്മ പറ്റത്തില്ല, അമ്മ ഏജ് ഓവറാണ്. ഓ, വയസ്സ് കൂടിയില്ലേ? വേറെ എന്നാ പിന്നെ ഭാര്യ? ഭാര്യ ചേർക്കാം. ഭാര്യ?
ഭാര്യക്ക് വേറെ ഹാർട്ട് കിഡ്നി ലിവർ എന്ന് വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലല്ലോ. എനിക്ക് അങ്ങനെ അസുഖമുള്ള ആളല്ല. ഇവിടെ വരും വീട്ടില് അതിനോട് ചേർത്താ ഞങ്ങള് പൈസ മേടിച്ചിരിക്കുന്നത് കഷ്ടപ്പെടുത്താറില്ല. നമുക്ക് കേൾക്കാം. ഇനി ഫൈനലായിട്ട് നമുക്ക് ജാമ്യ വസ്തു ഫോട്ടോ എടുക്കാമേ. ജാമ്യ വസ്തു വാസു തന്നെയാണ്, നിങ്ങളുടെ ഫോട്ടോ തന്നെയാണ്. ഷർട്ട് വൃത്തിയുള്ളത് എടുക്കുക. വേണ്ട വേണ്ട ഷർട്ട് ഇത് മതിയല്ലോ. സാധാരണ ഞങ്ങളെ ഇങ്ങനെയുള്ള ലോണുകൾക്ക് ഷർട്ട് എടുക്കാതെയാണ് എടുക്കുന്നത്. കുഴപ്പമില്ല, ഷർട്ട് ഇട്ടേക്കല്ലേ, കുഴപ്പമില്ല. ഫോട്ടോ എടുക്കാം. ആ കുഴപ്പമില്ല, നിന്നോളൂ പിന്നെ ഗ്യാരണ്ടർ. അയ്യോ ഞാനേ നൈറ്റ് അതിന് കാര്യമൊന്നുമില്ല. വേണ്ടെന്ന് നിക്ക്, ഞങ്ങൾ ജാമ്യ വസ്തുവിന്റെ എടുത്തല്ലോ. ആ മാറിക്കോളൂ. പിന്നെ നിങ്ങൾ മൂന്ന് പേരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഇ എം ഐ ഒരു കാരണവശാലും മുടക്കം വരരുത്. ഇല്ല, അഥവാ മൂന്ന് ഇ എം ഐ ഒരുമിച്ച് മുടക്കം വന്നാൽ ഈ ജാമ്യ വസ്തുവിനെ ഞങ്ങളും കൊണ്ടുപോകും. ജാമ്യ വസ്തു ഈ ബോഡി ഞങ്ങളും കൊണ്ടുപോകും. പിന്നെ പലിശ, കൂട്ടുപലിശ, പലിശയുടെ പലിശ മുതല് എല്ലാം അടച്ച ശേഷം മാത്രമേ ഇയാളെ ഞങ്ങൾ തിരിച്ചെത്തിക്കൂ. പിന്നെ വേറെ കാര്യങ്ങളുണ്ട്, അത് വളരെ ശ്രദ്ധിക്കേണ്ട കേസാണ്. ഇ എം ഐ അടച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇയാൾക്ക് ജീവഹാനി സംഭവിച്ചാൽ ഗ്യാരണ്ടറെ ഞങ്ങളങ്ങ് കൊണ്ടുപോകും. അതായത് ഈ ബോഡി ഞങ്ങളങ്ങ് കൊണ്ടുപോകും. നിങ്ങൾക്ക് എന്താണ് നിങ്ങൾക്ക്? ഇതാണ് ഇജ്ജ് ഒരാഴ്ച ആയിട്ട് എന്നോട് പറഞ്ഞോണ്ടിരിക്കണേ. ഇനി ഇജ്ജ് ഇപ്പൊ അത് കഴിക്കണ്ട. അതാണ് പഠിപ്പിച്ചു. എന്തിനു പഠിപ്പിക്കണ? ചെല്ലപ്പൻ ആചാര്യയുടെ മോനല്ലേ. ബഹളം ഉണ്ടാക്കാണ്ട നിക്ക്. ബഹളം ഉണ്ടാക്കിയ പുറത്ത് ആളുകൾ അറിയും. ഒരു 10 മിനിറ്റ് അപ്പം 10 അടി പാഞ്ച മകൻ 5 അടി പായി. ചെല്ലപ്പനാശാരിയുടെ മകൻ തന്നെ. ആവശ്യമുള്ള കാര്യങ്ങൾ പറയണം.